അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. സദഖല്ലാഹു മൗലാനൽ അലിയ്യുൽ അദീം. ഖാല നബിയ്യുനാ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമ. സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ അകലാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വഫിയ ഡേ കോളേജ് അൽഹംദുലില്ലാഹ് വലിയ വിജയകരമായി 3 വർഷത്തെ പഠനം പൂർത്തിയാക്കി അതിൻ്റെ 4ാം വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വർത്തമാന സാഹചര്യത്തിൽ കോവിഡ്-19 പശ്ചാത്തലത്തിൽ കോണ്ടാക്റ്റ് ക്ലാസ് നടക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഓൺലൈനിലൂടെയാണ് ഇന്ന് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് 4ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന നമ്മുടെ ഈ പഠനാരംഭവും ഓൺലൈനിലൂടെ തുടങ്ങാൻ ആഗ്രഹിക്കുകയും അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തീരുമാനിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഉദ്ഘാടന വേളയിലാണ് നമ്മളുള്ളത്. ശാസ്ത്ര സാങ്കേതിക രംഗത്തും അതുപോലെ വിദ്യാഭ്യാസ രംഗത്തും അതിശീഘ്രം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹം കാലോചിതമായി മുന്നേറണമെങ്കിൽ നമ്മുടെ വനിതകൾക്ക് മതപരമായും ഭൗതികമായുമുള്ള വിദ്യ അവർക്ക് കരസ്ഥമാക്കി കൊടുക്കണം എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. സ്ത്രീ വിദ്യാസമ്പന്നയാകുമ്പോൾ കൾച്ചറുള്ള ഒരു സ്ത്രീയാകുമ്പോൾ ആ കുടുംബം അതിലൂടെ നന്നാവുന്നു. കുടുംബം നന്നാവരിലൂടെ സമൂഹം നന്നാകുന്നു, രാജ്യം നന്നാകുന്നു, ലോകം നന്നാകുന്നു. ഈ രൂപത്തിൽ സ്ത്രീകൾക്ക് മതപരമായും ഭൗതികമായുമുള്ള വിദ്യ കരസ്ഥമാക്കി കൊടുക്കുക എന്നുള്ളത് വളരെ അനിവാര്യമാണ്. കാരണം SSLC പരീക്ഷ കഴിഞ്ഞാൽ അതോടൊപ്പം മതപരമായി നമ്മുടെ മക്കൾ വിദ്യാർത്ഥിനികൾ 5ാം ക്ലാസ്സോ അല്ലെങ്കിൽ 7ാം ക്ലാസ്സോ അപൂർവങ്ങളിൽ അപൂർവമായി 10ാം ക്ലാസ് വരെ പോകുന്ന വിദ്യാർത്ഥിനികൾ ആ SSLC കഴിയുന്നതോടെ അഥവാ മദ്രസ സംരംഭം 7ാം ക്ലാസ്സിൽ നിന്നോ 5ാം ക്ലാസ്സിൽ നിന്നോ 10ാം ക്ലാസ്സിൽ നിന്നോ കഴിയുന്നതോടെ പിന്നെ അവരെ ഫോളോ അപ്പ് ചെയ്യാൻ നിർവാഹങ്ങളൊന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ സ്പിരിച്വലായി ആത്മീയമായി അവരെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ലാത്ത ഒരു ഘട്ടത്തിൽ പലപ്പോഴും പല വിദ്യാർത്ഥിനികളും ജടിലമായ റൂട്ടിലൂടെ യാത്ര ചെയ്യുന്നതും അതിലൂടെ സമൂഹത്തെയും സമുദായത്തെയും ദീനിനെയും എല്ലാവരെയും വഷളത്തരത്തിലാക്കുന്ന പറയിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയും പല കുടുംബങ്ങളെയും തീരാ കണ്ണീരിലേക്കാഴ്ത്തുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ദൈനംദിന കാഴ്ചകളാണ്. ഇവിടെയാണ് സ്ത്രീ വിദ്യാഭ്യാസത്തിൻ്റെ അഥവാ വഫിയ കോളേജിൻ്റെയൊക്കെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ വഫിയ കോളേജ് എന്ന് പറയുമ്പോൾ പാരലൽ കോളേജുകളിലൊക്കെ വെറും ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ ഡിഗ്രിയൊക്കെ കരസ്ഥമാക്കുമ്പോൾ എത്ര ഫീസാണോ ഈടാക്കുന്നത്
അതിൻ്റെ അടുത്തുപോലും എത്താത്ത തുച്ഛം ഫീസ് പേടിച്ചുകൊണ്ടാണ് ഈ വിദ്യാർത്ഥിനികളെ മതപരമായും ബൗദ്ധികമായും തുടർന്ന് വലിയ ഉന്നത വിദ്യാഭ്യാസങ്ങളും ഒക്കെ കരസ്ഥമാക്കാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് നമ്മുടെ പെൺമക്കളെ എത്തിക്കുന്നത്. അതും തികച്ചും ഇസ്ലാമികമായ ഒരു പശ്ചാത്തലത്തിൽ രാവിലെ വീട്ടിൽ നിന്ന് വാഹനത്തിൽ കൊണ്ടുപോയി അവരുടെ പഠനം കഴിഞ്ഞ് വൈകുന്നേരമാകുമ്പോഴേക്ക് വീട്ടിലേക്ക് തന്നെ എത്തിക്കുകയും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ BA ഇംഗ്ലീഷിലൊക്കെ ഡിഗ്രി കരസ്ഥമാക്കുകയും ആ എക്സാമിന് മാത്രമാണ് മക്കളെ പുറത്ത് വിടുന്നത്. അതല്ലാത്ത മുഴുവൻ പഠനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്ഥാപനത്തിൽ വെച്ചുകൊണ്ട് തന്നെ നടത്തുന്ന വലിയ സേഫായ, തികച്ചും സേഫ്റ്റിയായ ഒരു അന്തരീക്ഷമാണ് നമ്മുടെ അകലാട് ഈ വഫിയ കോളേജിനുള്ളത് എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. പ്രത്യേകിച്ച് നമ്മുടെ ചാവക്കാടും അതുപോലെ തന്നെ പൊന്നാനിയിലും പരിസര പ്രദേശത്തൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പലപ്പോഴും വളരെ ദുഃഖകരമായ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. 16-കാരികളും 17-കാരികളും 18-കാരികളും ഈ പ്രായക്കാരികളാകുന്ന പല സഹോദരിമാരും ദീനിനെയും സമൂഹത്തെയും വഷളത്തരത്തിലാക്കുന്ന എത്രയോ വാർത്ത നമ്മുടെ ആ ഒരു ചുറ്റുപാടിൽ നിന്ന് നമ്മൾ ദൈനംദിനം കേൾക്കുകയും പലപ്പോഴും ഇതരൻ്റെ കൂടെ ഒളിച്ചോടുകയും അതല്ലെങ്കിൽ മറ്റ് പല അപകടത്തിലും ചെന്നെത്തുകയും അതിലൂടെ കുടുംബങ്ങളെ തീരാ കണ്ണീരിലാഴ്ത്തുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്, അറിയാറുണ്ട്. അവിടെയാണ് അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്കും പോവാതെ തികച്ചും ഇസ്ലാമികമായ വേഷവിധാനത്തിൽ, ഇസ്ലാമികമായ അന്തരീക്ഷത്തിൽ വലിയ ഉത്തരവാദിത്തത്തോടെ നമ്മുടെ വഫിയ കോളേജ് അകലാട് പ്രവർത്തിക്കുന്നത്. വലിയ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ സഹിച്ചുകൊണ്ടാണ് നമ്മുടെ ഭാരവാഹികൾ ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം ഭീമമായ ചെലവും കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. വലിയ ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ വലിയൊരു ഉദ്യമനത്തിലേക്ക് അവർ മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ മക്കളെ SSLCക്ക് ശേഷം മദ്രസ 5ാം ക്ലാസ് പാസ്സായതിന് ശേഷം നമ്മൾ ഈ പരമാവധി നമ്മുടെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുത്തുകയും അങ്ങനെ മതപരമായും ബൗദ്ധികമായും 2 രംഗത്തും വലിയ ഉയർച്ചയിലേക്ക് എത്തിക്കാൻ, നമ്മുടെ മക്കളെ ഉയർച്ചയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം, നല്ല ഒരു സുന്ദര ഒരു ശുഭമുഹൂർത്തം നിങ്ങളുടെ മുമ്പിലുണ്ട്. അതാണ് നമ്മുടെ വഫിയ കോളേജ്, അകലാട് പ്രവർത്തിക്കുന്ന വഫിയ കോളേജ്. അതുകൊണ്ട് പരമാവധി രക്ഷിതാക്കൾ ആ വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ഈ സംഘാടകരുടെ ഈ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ള സാഹചര്യത്തിൽ തന്നെ അതൊന്നും വകവെക്കാതെ വലിയ നല്ല ഉദ്ദേശശുദ്ധിയോടെ മുന്നിട്ടിറങ്ങിയ ഈ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം നമ്മുടെ സ്ഥാപനത്തെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് അള്ളാഹു എത്തിച്ചു തന്ന് അനുഗ്രഹിക്കട്ടെ. 3 വർഷത്തെ പഠനം കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് 2 വർഷം കൂടി കഴിയുമ്പോൾ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ പറ്റുന്ന, സ്ത്രീ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന വിദ്യാസമ്പന്നരായ നല്ല ഒരു വിങ് ഇൻഷാ അല്ലാഹ് സമൂഹത്തിലേക്ക്, ദീനിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു ആ നല്ല സാഹചര്യം കാണുവാനും അതിനൊക്കെ സാക്ഷികളാവുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹൽ വാക്യത്തോടെ ഈ ഓൺലൈൻ ക്ലാസിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.